ശ്രീ പ്രഫുൽ കൃഷ്ണൻ വലിയ പ്രതിഷേധമാണ് അയ്യപ്പ ഭക്തരുടെ ഭാഗത്തു നിന്നും ഈ വിഷയത്തിൽ ഉണ്ടാകുന്നതും മണിക്കൂറുകളോളം വാഹനത്തിൽ മാത്രം കാത്തുകിടക്കേണ്ട ഒരു സാഹചര്യം പലയിടങ്ങളിലും ഉണ്ടാകുന്നു. നിലയ്ക്കലിന് മുൻപിലവുങ്കൽ ഭാഗത്തടക്കം വലിയ ഗതാഗത തടസ്സമുണ്ടാകുന്നു. ഈ പത്തനംതിട്ടയിൽ നിന്നും എരുമേലിയിൽ നിന്നും വാഹനങ്ങൾ ടോക്കൺ കൊടുത്ത് മാത്രമേ ഈ പമ്പയിലേക്കും മറ്റും വിടുകയും ചെയ്യുന്നുള്ളൂ, പമ്പ റൂട്ടിലേക്ക് വിടുകയും ചെയ്യുന്നുള്ളൂ. ഈ സാഹചര്യത്തിലാണ് യുവമോർച്ച ഇപ്പോൾ നിലയ്ക്കലിൽ പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ വിഷയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം നിലനിൽക്കുന്നത് ദേവസ്വം ബോർഡും പോലീസും തമ്മിലുള്ള ഒരു ശീത സമരമാണ്. ഇരു വിഭാഗങ്ങളും തമ്മിൽ ഈ നിലപാടുകൾ സ്വീകരിക്കുന്നതിലും അത് നടപ്പിലാക്കുന്നതിലും വലിയ എതിർപ്പുകളും വിയോജിപ്പുകളും ഉണ്ടാകുന്ന ഒരു സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. നോക്കൂ, അയ്യപ്പ ഭക്തന്മാരും മനുഷ്യരാണ് എന്ന് സർക്കാർ തിരിച്ചറിയണം. ഇവിടെ മണിക്കൂറുകളോളം 10-12 മണിക്കൂറിന്റെ മേലെ ക്യൂ നിൽക്കേണ്ടി വരുന്ന ആളുകൾ, ഒരു നാക്ക് നനയ്ക്കാൻ പോലും വെള്ളം കിട്ടാതെ നിൽക്കുന്നു, ഒരിറ്റ ശ്വാസത്തിന് വേണ്ടിയിട്ട് പിഞ്ചു കുട്ടികൾ ഉൾപ്പെടെ പെടയുന്നു. ശബരിമലയിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾ ഹൃദയ ഭേദകമാണ്. ലക്ഷക്കണക്കിന് തീർത്ഥാടകന്മാർ മണിക്കൂറുകളോളം ഇത്തരത്തിൽ നരക യാതന അനുഭവിക്കേണ്ടി വരുന്ന കാഴ്ച ഇതിനു മുമ്പ് എങ്ങും കണ്ടിട്ടില്ല. സംസ്ഥാന സർക്കാർ പൂർണ്ണമായി പരാജയപ്പെട്ടിരിക്കുന്നു. അവിടുത്തെ തിരക്ക് നിയന്ത്രിക്കാൻ ഭക്തജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ സംസ്ഥാന സർക്കാർ പൂർണ്ണമായിട്ട് പരാജയപ്പെട്ടിരിക്കുന്നു. എന്തിനാണ് ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന സംവിധാനം? എന്തിനാണ് ദേവസ്വം മന്ത്രി? സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ശബരിമലയിലെ കാണിക്കപ്പണമല്ലാതെ ഭക്തജനങ്ങളുമായി ബന്ധപ്പെട്ട യാതൊരു വിധത്തിലുള്ള വിഷയങ്ങളും സർക്കാരിന് ബാധകമല്ല. ഇപ്പോ മണിക്കൂറുകളാണ് വണ്ടിയിൽ ഇരിക്കേണ്ടി വരുന്നത്. ഈ വണ്ടിയിൽ ഇരിക്കുന്ന ആളുകൾ മണിക്കൂറുകളോളം ഒറ്റ ഇരിപ്പിൽ ഇരിക്കേണ്ടി വരുന്നു. പല വണ്ടികളും പെട്രോൾ തീർന്ന് വഴിക്കായിരിക്കുന്നു. ആ കുടിവെള്ളമില്ല, ഭക്ഷണമില്ല, ഒന്നുമില്ല. തീർത്ഥാടകന്മാർ കരയുകയാണ്. പലരും തിരിച്ച് ഒരിക്കലും ഈ ഒരു തിരക്കിനകത്ത് പോകാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് പല ഭക്തന്മാരും തിരിച്ചു പോവുകയാണ്. ഇവിടെ അന്യസംസ്ഥാന തൊഴിലാളികൾ പോലും മുഖ്യമന്ത്രിയെയും മന്ത്രിമാർക്കും എതിരെ നടത്തുന്ന രോഷ പ്രകടനങ്ങൾ നമ്മൾ ടി വിയിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനു മുമ്പ് ഇങ്ങനൊരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടോ? കാരണം തികഞ്ഞ മിസ്മാനേജ്മെന്റ് ആണ് ഇന്ന് ശബരിമലയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭക്ത ഇത്രയും തീർത്ഥാടകർ എങ്ങനെയാണ് ഒരേ സമയത്ത് എത്തിപ്പെടുന്നത്? അതിനുത്തരം പറയേണ്ടത് സർക്കാരല്ലേ? ഇത്തരത്തിൽ തിരക്ക് എന്തിനാണ് വെർച്വൽ ക്യൂ എന്ന് പറയുന്ന സംവിധാനം? ഈ വെർച്വൽ ക്യൂ ഏർപ്പെടുത്തിയിരിക്കുന്നത് തിരക്ക് നിയന്ത്രിക്കാൻ വേണ്ടിയാണ്. 80,000 പേരോ 90,000 പേരോ ഓരോ ദിവസവും ശബരിമലയിൽ എത്തുന്ന ഭക്തജനങ്ങളെ പറ്റിയിട്ട് സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ കൃത്യമായ കണക്കുണ്ട്. അപ്പോ അമിതമായ ആളുകൾ വരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്പോട്ട് രജിസ്ട്രേഷൻ ഉൾപ്പെടെ ചെയ്തുകൊണ്ട് ആളുകൾ വരുന്നുണ്ടെങ്കിൽ, ഭക്തർ വരുന്നുണ്ട് എങ്കിൽ, അവരെ നിയന്ത്രിക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാകണ്ടേ? ഇപ്പൊ നിലയ്ക്കലായാലും അതുപോലെ ബേസ് ക്യാമ്പുകളിലായാലും ആ ഭക്തജനങ്ങളെ നിയന്ത്രിച്ച് അവിടെ അക്കമഡേറ്റ് ചെയ്ത് ശബരിമലയിലെ തിരക്ക് നിയന്ത്രിക്കാൻ സംസ്ഥാന സർക്കാരിന് സാധിക്കാത്തത് എന്തുകൊണ്ടാ? അപ്പോ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പരമാവധി ആളുകൾ ശബരിമലയിൽ എത്തട്ടെ, അവിടെ കയ്യിലെ കാണികപ്പണം പരമാവധി വരട്ടെ, എന്നിട്ട് ട്രഷറികൾ നിറയട്ടെ. അതുമാത്രമാണ് സംസ്ഥാന സർക്കാരിന്റെ മുന്നിലുള്ള കൺസേൺ എന്ന് പറയുന്നത്. അയ്യപ്പ ഭക്തർ ഇപ്പൊ ഒരു കുട്ടിയുടെ മരണം അല്ലെങ്കിൽ ആണ് ഇപ്പൊ നമ്മൾക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇത്തരത്തിൽ ഇപ്പൊ കുറച്ചു മുമ്പ്, ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് റിപ്പോർട്ട് ചെയ്ത നിരവധി ആളുകൾ ശബരിമലയിൽ കുഴഞ്ഞു വീണു എന്നാണ്. ഒരു വലിയ ആപത്തിന്റെ വാർത്ത ശബരിമലയിൽ നിന്ന് കേൾക്കേണ്ടി വരും എന്നുള്ള ഒരു ഭയപ്പാടിലാണ് കേരളത്തിലെ ജനങ്ങൾ. വല്ലാത്ത ദയനീയമായിട്ടുള്ള സാഹചര്യം. മുഖ്യമന്ത്രി, ദേവസ്വം മന്ത്രി അടിയന്തരമായിട്ട് ആ ഉല്ലാസ യാത്ര അവസാനിപ്പിച്ച് ശബരിമലയിൽ തിരിച്ചെത്തണം. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ കൃത്യമായി ഈ വിഷയത്തിൽ ഇടപെടണം. ദേവസ്വം മന്ത്രി ഉല്ലാസ യാത്രയിലാണ്, ഇതൊന്നും ഒരു വിഷയമേയല്ല ദേവസ്വം മന്ത്രിക്ക്. ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് ഇന്ന് യുവമോർച്ചയുടെ പ്രവർത്തകന്മാർ ഉപരോധിച്ച സമയത്ത് അവര് പറഞ്ഞത് ഒരു തരത്തിലുള്ള കോർഡിനേഷനും ഇല്ല എന്നാണ്. കാരണം സംസ്ഥാന സർക്കാരിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർ ആ ബസ്സിന് ചുറ്റും റോന്ത് ചുറ്റി നടക്കുകയാണ്. ശബരിമലയിൽ നിർണായകമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ട ഉന്നത ഉദ്യോഗസ്ഥന്മാർ ഇപ്പൊ ശബരിമലയിൽ ഇല്ല. അപ്പോ കൃത്യമായ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റില്ല. അവരെല്ലാം ഉല്ലാസയാത്രയിലാണ്. ആ ഉല്ലാസയാത്ര പോകുന്ന ബസ്സിന് റോന്ത് ചുറ്റി കാവൽ നിൽക്കുകയാണ് കേരളത്തിന്റെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർ. അതാണ് ഇന്ന് കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. നവ കേരള സദസ്സ് ഭംഗിയായി നടക്കണം. കേരളത്തിൽ ബാക്കി എന്തും എങ്ങനെ നടന്നാലും കുഴപ്പമില്ല എന്നുള്ള ധിക്കാരപരമായിട്ടുള്ള സമീപനമാണ് സർക്കാരിൻ്റെത്. ഇന്ന് യുവമോർച്ച ഇന്ന് നിലയ്ക്കലിൽ ദേവസ്വം ബോർഡ് ആസ്ഥാനത്തേക്ക് നടത്തിയിട്ടുള്ള സൂചനാ സമരമാണ്. അയ്യപ്പ ഭക്തന്മാരെ ഇത്തരത്തിലാണ് അയ്യപ്പ ഭക്തന്മാരോട് പെരുമാറുന്നതെങ്കിൽ കനത്ത പ്രതിഷേധങ്ങളുണ്ട്.
ഉണ്ടാകും. മുഖ്യമന്ത്രി പത്തനംതിട്ടയിലേക്ക് വരാൻ പോവുകയാണ്. മുഖ്യമന്ത്രി അയ്യപ്പ ഭക്തന്മാരെ കലക്ക് കൊടുത്തുകൊണ്ടാണ് നിങ്ങൾ പത്തനംതിട്ടയ്ക്ക് വരുന്നത് എങ്കിൽ പത്തനംതിട്ടയിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾ മുഖ്യമന്ത്രിക്കെതിരെ ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട എന്ന് ഈ ചാനൽ ഞാൻ ഇപ്പൊ പറയാൻ ആഗ്രഹിക്കുകയാണ്. പത്തനംതിട്ടയിൽ അയ്യപ്പ ഭക്തന്മാരെ വെല്ലുവിളിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി പത്തനംതിട്ടയിൽ നവകേരള സദസ്സുമായി വരുന്നത് എങ്കിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾ പത്തനംതിട്ടയിൽ യുവമോർച്ച മുഖ്യമന്ത്രിക്ക് നേരെ ഉയർത്തുമെന്ന് കാര്യം കൂടി. വലിയ പ്രതിഷേധമാണ് അയ്യപ്പ ഭക്തരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കിയില്ലെങ്കിൽ വരും ദിവസങ്ങളിലും വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി മുന്നോട്ട് വരും എന്ന് തന്നെയാണ് യുവമോർച്ച വ്യക്തമാക്കുന്നത്. സംസ്ഥാന അധ്യക്ഷൻ പ്രഫുൽ കൃഷ്ണനാണ് ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ പ്രതികരിച്ചത്.